സങ്കീർത്തനങ്ങളുടെ പുസ്തകം 118-ാം അധ്യായം 24-ാം തിരുവെഴുത്തി പ്രകാരം പറയുന്നു, ഇത് കർത്താവ് ഒരുക്കിയ ദിവസമാണ്, സന്തോഷിച്ച് ഉല്ലസിക്കുക. This is the day the Lord has made for us. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവും കരുണയുടെ പിതാവും സകല സമാശ്വാസത്തിൻ്റെ ദൈവവുമായവൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, 2012 ഡിസംബർ 2-ാം തീയതി ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തെ കോട്ടാർ രൂപതയിലെ നാഗർകോവിലിൽ വെച്ച് ദേവസഹായം വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, യേശു ക്രിസ്തുവിനെ തങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുവാൻ പൂർണ്ണമായും അനുവദിച്ചവരായിരുന്നു വിശുദ്ധർ. 2022 മെയ് 15-ാം തീയതി സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ വെച്ച് 8 വിശുദ്ധർക്കൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ അൽമായ വിശുദ്ധനായി ദേവസഹായം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 136-ാം അധ്യായം 26-ാം തിരുവെഴുത്തി പ്രകാരം പറയുന്നു, സ്വർഗത്തിലെ ദൈവത്തിന് നന്ദി പറയുന്നു. Let us give thanks to the God of heaven. അനുഗ്രഹിക്കപ്പെട്ട ഈ സുദിനത്തിൽ നമുക്ക് ലഭിച്ച വിശുദ്ധ ദേവസഹായത്തെ ഓർത്ത് ഹൃദയത്തിൽ സ്വർഗീയ പിതാവിന് നന്ദി പറയാം. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകുന്നു. അനുഗ്രഹീതനായ വിശുദ്ധ ദേവസഹായത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതകഥ പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ ദേവസഹായം ജന്മമെടുത്ത നാട്ടിൽ പോകുവാൻ എനിക്ക് കഴിഞ്ഞത് വലിയ ദൈവപരിപാലനയായി ഞാൻ കാണുകയാണ്. ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന് വേണ്ടി ഒത്തിരി സഹനങ്ങളിലൂടെ ജീവിതം വ്യയം ചെയ്ത ദേവസഹായത്തിൻ്റെ പാദസ്പർശനമേറ്റ മണ്ണിലൂടെ നടക്കാൻ കഴിഞ്ഞതും അവിടുത്തെ ഓരോ അണുവിലൂടെയും ഈ പുണ്യാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചതും മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഈ നിമിഷങ്ങളിൽ നിങ്ങൾ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്കേറെ പ്രചോദനമാകും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ നട്ടാലം ഗ്രാമത്തിൽ 18-ാം നൂറ്റാണ്ടിൽ 1712 ഏപ്രിൽ 13-ന് ഒരു ഉയർന്ന ഹിന്ദു നായർ സമൂഹത്തിൽ ജനിച്ച ദേവസഹായത്തിൻ്റെ യഥാർത്ഥ പേര് നീലകണ്ഠപിള്ള എന്നാണ്. നട്ടാലം ഇപ്പോൾ ഇന്ത്യയിലെ തമിഴ്നാട്ടിലുള്ള കന്യാകുമാരി ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് വാസുദേവൻ നമ്പൂതിരിയുടെ സ്വദേശം ഇന്ന് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കായംകുളമാണ്. അച്ഛൻ തമിഴ്നാട്ടിൽ ഹിന്ദു പുരോഹിതനായി ജോലി ചെയ്തു വരികയായിരുന്നു. അമ്മ ദേവകി അമ്മ തിരുവട്ടാർ സ്വദേശിയാണ്. അടിയുറച്ച പരമ്പരാഗത ഹിന്ദു വിശ്വാസത്തിലാണ് അവർ അദ്ദേഹത്തെ വളർത്തിയത്. തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ അവർക്ക് വളരെയധികം സ്വാധീനമുണ്ടായിരുന്നു. നീലകണ്ഠപിള്ള ഇപ്പോൾ ദേവസഹായം അതേ രാജാവിൻ്റെ രാജകൊട്ടാരത്തിലാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. അദ്ദേഹം രാജാവിൻ്റെ കീഴിൽ വിവിധ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. പത്മനാഭപുരത്തെ നീലകണ്ഠസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുമതലയുള്ള കൊട്ടാരത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായും രാജകീയ ട്രഷറിയുടെയും ആഭ്യന്തരകാര്യങ്ങളുടെയും ചുമതലയുള്ള ഉദ്യോഗസ്ഥനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇരുവെഴുത്തുകളും ശാസ്ത്രവും യോഗയുടെ രഹസ്യങ്ങളും അറിയാവുന്നൊരു പണ്ഡിതൻ എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ രക്തസാക്ഷിയായത്? സങ്കീർത്തനങ്ങൾ 119-ാം തിരുവചനത്തിലാണ് അതിൻ്റെ ഉത്തരം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. നീലകണ്ഠപിള്ളയുടെ അനുഭവം ഇതായിരുന്നു. അദ്ദേഹത്തിന് സ്വത്തും കന്നുകാലികളും നഷ്ടപ്പെട്ടു. ഇത് അദ്ദേഹത്തെ വലിയ ആകുലതയിലാക്കി. തൻ്റെ ഹൈന്ദവ വിശ്വാസവും പാരമ്പര്യവും അനുസരിച്ച് അദ്ദേഹം നിരവധി മതപരമായ ആചാരങ്ങൾ ചെയ്തു. പക്ഷേ
വിധി അനുകൂലമായിരുന്നില്ല. എന്നാൽ തുടർന്നുണ്ടായൊരു സംഭവം വഴി അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിൽ നവമായൊരു അധ്യായം കുറിക്കപ്പെടുകയായിരുന്നു. 1741 ഡച്ചുകാരെ പരാജയപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ മാർത്താണ്ഡവർമ്മ രാജാവ് അറസ്റ്റ് ചെയ്ത ഡച്ച് കത്തോലിക്ക സൈനിക ഉദ്യോഗസ്ഥൻ ഡിലനോയുണ്ടായിരുന്നു. എന്നിരുന്നാലും രാജാവ് അദ്ദേഹത്തിന് മാപ്പ് നൽകുകയും പിന്നീട് നിരവധി യുദ്ധങ്ങളിൽ വിജയിച്ച് രാജാവിൻ്റെ വിശ്വസ്തനായ കമാൻഡറായി മാറുകയും ചെയ്തു. ദേവസഹായം തൻ്റെ വിധിയും ജീവിത നഷ്ടങ്ങളുമെല്ലാം വിഷമത്തോടെ അദ്ദേഹത്തോട് പങ്കുവച്ചു. തൻ്റെ വേദനാജനകമായ കഥ കേട്ടതിന് ശേഷം ഡിലനോയി ബൈബിളിലെ ജോബിൻ്റെ പുസ്തകത്തെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി. വിശുദ്ധ ബൈബിളിലെ ജോബിൻ്റെ പ്രചോദനാത്മകമായ കഥയാണ് അദ്ദേഹത്തെ ആകർഷിച്ചത്. പ്രത്യേകിച്ച് എല്ലാ കഷ്ടതകളുടെയും നഷ്ടങ്ങളുടെയും ഇടയിലും ജോബിനുണ്ടായിരുന്ന സമ്പൂർണ്ണ വിശ്വാസം, ജോബിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും മുമ്പത്തേക്കാൾ അധികം പുനഃസ്ഥാപിച്ച ദൈവത്തെക്കുറിച്ച് അവൻ അറിഞ്ഞു. ക്രിസ്തുമതത്തിൻ്റെ ദൈവത്തെ ആശ്ലേഷിക്കാനും ഒടുവിൽ മാമോദീസ സ്വീകരിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. 9 മതബോധന പരിശീലനത്തിന് ശേഷം ഒരു ജെസ്യൂട്ട് മിഷണറി വൈദികൻ അദ്ദേഹത്തിന് 1745 May 14 മാമോദീസ നൽകി. ദേവസഹായം എന്ന തമിഴ് പേരിൻ്റെ അർത്ഥം ലാസർ എന്ന ബൈബിൾ നാമമാണ്. അതിൻ്റെ അർത്ഥം ദൈവം സഹായിച്ചു എന്നും. ദേവസഹായത്തെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുഴുവൻ കുടുംബത്തെയും ദൈവം സഹായിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16:31 അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായി. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം രാജകൊട്ടാരത്തിൽ 4 തൻ്റെ സേവനം തുടർന്നു. ഇത് ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ്. അദ്ദേഹം തൻ്റെ ദൈവാനുഭവം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഫലം അത്ഭുതകരമായിരുന്നു. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിരുന്ന ഭാര്യ ഭാർഗവിയമ്മ അദ്ദേഹത്തിൻ്റെ ജീവിത സാക്ഷ്യവും വിശ്വാസവും കണ്ട് പ്രേരിതയായി അതിൽ വിശ്വസിക്കുകയും തമിഴിൽ തെരേസ എന്ന അർത്ഥം വരുന്ന ജ്ഞാനപ്പൂ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ അദ്ദേഹം പഴയ മതചിഹ്നങ്ങൾ വലിച്ചെറിഞ്ഞു. അതിനാൽ രാജാവിൻ്റെയും കൊട്ടാരത്തിലുള്ളവരുടെയും പീഡനം ഏൽക്കേണ്ടി വന്നു. താഴ്ന്ന വിഭാഗക്കാരോടും പാവപ്പെട്ടവരോടും അദ്ദേഹം ഇടപഴകുമായിരുന്നു. ഹൈന്ദവ പാരമ്പര്യമനുസരിച്ച് അത്തരം കൂടിച്ചേരൽ കൊട്ടാരത്തിലുള്ളവരെ മലിനമാക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ അത് അന്ധവിശ്വാസവും സമൂഹത്തെ താഴ്ന്ന ജനവിഭാഗങ്ങളുടെ മേലുള്ള അടിച്ചമർത്തലുമായിരുന്നു. ഉയർന്ന വർഗക്കാരും കൊട്ടാരം അന്തേവാസികളും അദ്ദേഹത്തിൻ്റെ മേൽ ചതി, വിശ്വാസത്യാഗം, ഹിന്ദു ദൈവങ്ങളെയും രാജകീയ സിംഹാസനത്തെയും അപമാനിച്ചു എന്നീ കുറ്റങ്ങൾ ആരോപിച്ചു. ബൈബിളിലെ പിലാത്തോസിനെ പോലെ രാജാവിന് ആ വ്യക്തികളുടെ വാക്കുകൾക്ക് മുൻപിൽ ദൈവസഹായത്തെ തൻ്റെ സ്ഥാനമാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതായി വന്നു. 1749 February 23 അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ജയിലിലടച്ചു. നീചമായ രീതിയിൽ പട്ടണങ്ങളിൽ പരസ്യമായി അദ്ദേഹത്തെ അവഹേളിച്ചു. കഴുത്തിൽ പൂമാല അണിയിച്ച് അവർ അവനെ എരുമയുടെ പുറത്ത് പിന്തിരിച്ചിരുത്തി. അദ്ദേഹത്തിൻ്റെ കൈകൾ പുറകിൽ കെട്ടിയ നിലയിലായിരുന്നു. ചില സമയങ്ങളിൽ പീഡിപ്പിക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും ചമ്മട്ടികൊണ്ട് അടിക്കപ്പെടുകയും ചെയ്തു. അവർ അവൻ്റെ മുടിവുകളിലും മൂക്കിലും കുരുമുളക് പുരട്ടി. അത്തരം പരസ്യമായ അവഹേളനം അവസാനിപ്പിച്ചപ്പോൾ വധിക്കുന്നതിനായി അദ്ദേഹത്തെ രാജഭടന്മാർക്ക് കൈമാറി. ചങ്ങലയിട്ട് വേപ്പുമരത്തിൽ കെട്ടിയ നിലയിലായിരുന്നു അദ്ദേഹം ചൂടും കടുത്ത വെയിലുമേറ്റു. ഈ പീഡകൾക്ക് നടുവിൽ വിശുദ്ധ പൗലോസിൻ്റെ വചനം അദ്ദേഹത്തിന് ശക്തി പകർന്നു. റോമ 8
38 39 വാക്യങ്ങൾ. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. രക്ഷപ്പെടാൻ അവസരം ലഭിച്ചിട്ടും അദ്ദേഹം തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഇതിനിടയിൽ ദേവസഹായത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. ദേവസഹായത്തെ പുലിയൂർകുരിശി എന്ന സ്ഥലത്ത് തടവുകാരനായി കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് ദാഹിച്ചു. എന്നാൽ ഭടന്മാർ ദാഹജലം നിഷേധിച്ചു. അദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ കൈമുട്ടുകൊണ്ട് പാറപ്പുറത്തയച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, അവിടെ നിന്ന് ജലധാരയൊഴുകി. അദ്ദേഹത്തിന് വെള്ളം ലഭിച്ചു. ഭടന്മാർ അമ്പരന്നു. ഇന്നും ആ അത്ഭുത ജലധാരയിൽ നിന്നുള്ള ജലം ലഭ്യമാണ്. തന്നെ പീഡിപ്പിച്ച ശത്രുക്കൾക്ക് വേണ്ടി ദേവസഹായം പ്രാർത്ഥിച്ചു. ഉദാഹരണമായി, വിവാഹം കഴിഞ്ഞ ആരാച്ചാർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ സങ്കടം ദേവസഹായത്തോട് പങ്കുവച്ചു. ദേവസഹായം ആരാച്ചാർക്കും ഭാര്യയ്ക്കും വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. നിങ്ങൾക്കൊരു ആൺകുഞ്ഞ് ജനിക്കും. ഈ പ്രവചനം അത്ഭുതകരമായി പൂർത്തീകരിച്ചു. ദേവസഹായം രക്തസാക്ഷിത്വം വഹിക്കുന്നതിന് മുൻപ് തന്നെ ആരാച്ചാർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അയാൾ അദ്ദേഹവുമായി സൗഹൃദത്തിലായി. അങ്ങനെ ദൈവവചനം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന സത്യം വെളിവായി. ഒരുവൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. സുഭാഷിതം 16:7. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ശക്തി അറിഞ്ഞ് തടവുകാരനായി ജീവിക്കുമ്പോഴും ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ സഹായം തേടി വരാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ അനേകം രോഗികൾ സൗഖ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാൻ അദ്ദേഹത്തെ രഹസ്യമായി അരൽവായ് മൊഴിയിലെ മറ്റൊരു ജയിലിലേക്ക് മാറ്റി. അവിടെ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. രാജാവിൻ്റെ കൽപ്പന പ്രകാരം ഭടന്മാർ അദ്ദേഹത്തെ കാറ്റാടിമല എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. 1752 January 14 ആ പാറയിൽ വെച്ച് വെടിവെച്ചു കൊന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം വീണ പാറയിൽ പള്ളിമണിയുടെ ശബ്ദമുയർന്നു. ഇന്നും ആ ശബ്ദം ആ പ്രത്യേക പാറയിൽ മാത്രം കേൾക്കുന്നു. ഇത് ശാസ്ത്രത്തിൻ്റെ വിശദീകരണത്തിന് അപ്പുറമാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം അവർ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. 5 ദിവസത്തെ തിരച്ചിലിന് ശേഷം മൃതദേഹം കണ്ടെത്തുകയും തമിഴ്നാട്ടിലെ കോട്ടാര രൂപതയുടെ ഇന്നത്തെ കത്തീഡ്രലായ സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ ദേവാലയത്തിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. വിവാഹിതനായ ദേവസഹായം ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ഭാരതത്തിൻ്റെ ആദ്യത്തെ അൽമായ രക്തസാക്ഷിയായ ഈ വിശുദ്ധൻ തൻ്റെ സ്വർഗീയ മാധ്യസ്ഥ്യവും വീരപുണ്യങ്ങളും വഴി ഇന്നും ദശലക്ഷങ്ങളെ യേശുവിലേക്ക് ആകർഷിക്കുന്നു. 2022 May 15 ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ വിശുദ്ധ ദേവസഹായം സാർവത്രിക സഭയ്ക്ക് നൽകിയ സമ്മാനത്തിന് ദൈവത്തിൻ്റെ മഹത്വം എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥ ശക്തിയാൽ നമ്മളും ക്രിസ്തുവിൻ്റെ സ്നേഹാഗ്നിയാൽ കത്തിജ്വലിക്കുവാനും നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാനും ഇടവരട്ടെ. ഈ വലിയ വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.